കോഴിക്കോട് വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപാതയുടെ സർവേ നടപടികൾ ഈ മാസം 18 മുതൽ തുടക്കമാകും. 6 കിലോമീറ്റർ നീളത്തിലാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. 658 കോടി രൂപയാണ് കിഫ്ബി തുരങ്കപാതയ്ക്കായി അനുവദിച്ചത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനിലെ വിദഗ്ധർ 18-ാം തീയതി മുതൽ ഒരു മാസം സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് നടപടികൾ പൂർത്തിയാക്കുക. പദ്ധതി യാഥാർത്ഥ്യമായാൽ രാജ്യത്തെ ഏറ്റവും വലിയ 3-ാമത്തെ തുരങ്കപാതയാവും ഇത്. പതിറ്റാണ്ടുകളായി ഉയർന്നു കേൾക്കുന്ന മേപ്പാടി കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപാതയുടെ സർവേ നടപടികൾക്കാണ് ഈ മാസം 18-ന് തുടക്കമാവുക. പദ്ധതി നിർവഹണ ഏജൻസിയായ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനിലെ വിദഗ്ധർ 18-ാം തീയതി മുതൽ ഒരു മാസക്കാലം സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് നടപടികൾ പൂർത്തിയാക്കുക. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിച്ച 6 കിലോമീറ്റർ തുരങ്കപാത നിർമ്മിക്കുന്നതാണ് ശ്രമകരമായ ദൗത്യം. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിൽ നിന്നും മേപ്പാടി കള്ളാടിയിലേക്കാണ് തുരങ്കം നിർമ്മിക്കുന്നത്. നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതിലും 1 കിലോമീറ്റർ അധികമാണ് പുതിയ അലൈൻമെൻറ്റ് പ്രകാരം വരുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ മലബാറിന് തന്നെ വലിയ വികസനമാകും സാധ്യമാവുക. മുംബൈയിൽ നിന്ന് കൊങ്കൺ റെയിൽവേ സർവേ ടീം, ഫീൽഡ് സർവേ ടീം ഇന്ന് വരുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. കാലാവസ്ഥയിൽ അവിടെ ഉണ്ടായതിന്റെ പ്രതികൂല ഘടകം മൂലം ഒരു 18-ാം തീയതിയെ എഴുതപ്പെട്ടുള്ളൂ അറിയിച്ചു. ഒരു റിട്ടയർഡ് കേണൽ ഉൾപ്പെടെ 12 പേരടങ്ങും റിട്ടയർഡ് കേണൽ അവരുടെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ കൂടിയാണ്. നേരത്തെ 12 പേരിൽ 2 സർവേയർമാർ, സൂപ്പർവൈസർമാർ, അതേപോലെ സൈറ്റ് എഞ്ചിനീയർമാർ ഇവരെല്ലാം കൂടി അടങ്ങുന്ന 12 പേര് ഇവരെ ക്യാമ്പ് ചെയ്ത് 18 മുതൽ ഏതാണ്ട് 1 മാസം കൊണ്ട് അവരുടെ പ്രിലിമിനറി സ്റ്റഡി പൂർത്തിയാക്കി ഡിപിആർ ഗവൺമെന്റ് കൈമാറും. 658 കോടി രൂപയുടെ പ്രവൃത്തിക്കാണ് ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ ഭരണാനുമതി ലഭിച്ചത്. പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുന്നോടിയായാണ് സർവേ നടപടികൾ നടത്തുന്നത്. സർക്കാരിൻ്റെ 100-ദിന കർമ്മ പരിപാടിയിൽ കള്ളാടി ആനക്കാംപൊയിൽ റോഡും ഉൾപ്പെട്ടിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, കൽപ്പറ്റ.